ഇട്ടാണ്ട് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലൊക്കെ പഴയതായിട്ട് കേടായി കിടക്കുന്ന ഫ്രിഡ്ജ് നമ്മൾ സാധാരണ ആക്രിക്കാർക്കൊക്കെ കൊടുക്കലാണ്. എൻ്റെ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയെടുത്തതാണ്, കളർ മീനൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്. കുറേ വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫ്രിഡ്ജ് ഇങ്ങനെ ആക്കി എടുത്തത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കംപ്രസർ, ഇതുപോലെ തന്നെ അതിൻ്റെ കണ്ടൻസറും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പോവാണ്. ഇതിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ കുറേ വെയിറ്റും കുറഞ്ഞു കിട്ടും. കംപ്രസറിന് വരുന്ന 2 കോപ്പർ പൈപ്പുകൾ ഉണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊരു ഗ്യാസ് ലീക്കാവും. ഗ്യാസ് ലീക്കാവുമ്പോൾ അത് വലിയ അപകടമൊന്നുമില്ല, പക്ഷേ അത് ശ്വസിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് ആ ഒരു കോപ്പർ പൈപ്പ് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് വേഗം തന്നെ മാറി നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സ്മെല്ലുണ്ട്. വയറ് മാത്രം കട്ട് ചെയ്യും. ഇവിടുന്നോ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് കുറച്ച് വയറുകളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. വയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ തേച്ച് കഴുകിയെടുക്കണം. ആ ഒരു വൈറ്റ് കളർ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം ഫ്രിഡ്ജ് ഒന്ന് ഉണങ്ങാൻ വെക്കണം. നമുക്കതിലുള്ള ഹോളും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഫ്രിഡ്ജ് നല്ല രീതിയിൽ തന്നെ ഉണങ്ങണം. ഇപ്പോൾ നമ്മളെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ കുറേ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇതിൽ വന്ന വയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വയറും കാര്യങ്ങളൊക്കെ വന്ന ഹോൾസ് ഉണ്ട്. ആ ഹോൾസ് നമ്മൾ MC വെച്ചിട്ട് അടയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് MC വെച്ചിട്ട് ആ ഹോളും കാര്യങ്ങളൊക്കെ അടിക്കാം. ഞാനിപ്പോൾ 2-3 MC എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടയിൽ പോയി ചോദിച്ചാൽ MC കിട്ടും. അപ്പോൾ അത് മിക്സ് ചെയ്ത് ഈ ഹോളൊക്കെ അടയ്ക്കാം. ഹോൾ അടയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് MC ഇടാൻ വേണ്ടിയിട്ട് ഈ ഹോളിൻ്റെ ചുറ്റിനുമുള്ള ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്ന് ഒരക്കടലാസ് ഇട്ടിട്ട് ഒന്ന് ഒരുതി കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ ആ ഒരു MC അവിടെ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. എന്നിട്ട് ഒരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റിന് വെക്കണം, അത് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഇവിടെയും സൈഡിലൊക്കെ ഹോളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരുതി അതിൻ്റെ ഗ്ലൈസിങ് ഒന്ന് പോക്കണം. എന്നാലേ ഉള്ളൂ ആ ഒരു MC അതിൽ ഒട്ടിക്കിട്ടുള്ളൂ. ഈ ഹോളിൽ MC ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹോളിൻ്റെ ചുറ്റുഭാഗത്തും നമ്മൾ ഒരക്കടലാസ് ഇട്ടിട്ടൊന്ന് ഒരുതി കൊടുക്കണം. എന്നിട്ട് ഒരു സ്ക്രാച്ച്, ആ ഒരു ഗ്ലേസിംഗ് ഒക്കെ പോയിട്ട് ഒരു സ്ക്രാച്ച് രൂപത്തിലാക്കിയെടുക്കണം. എന്നാലേ ഉള്ളൂ MC കറക്റ്റായിട്ട് അവിടെ ഒട്ടിക്കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ 2 ടൈപ്പ് MC എടുത്തത്. ഒന്നിന് 15 രൂപയാണ് വില, ഒന്നിന് 30 രൂപയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് 2 പീസായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു 2 പീസും പൊട്ടിച്ചതിന് ശേഷം ഇത് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിന് അതിൽ നനവും കാര്യമൊക്കെ ഉണ്ട്. നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്ന MC ചെറുങ്ങനെ ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രമേ അത് മിക്സ് ആവുള്ളൂ. അപ്പോൾ ഇതിന് ഓൾറെഡി നനവുള്ളത് കൊണ്ടാണ്. രണ്ടും എടുത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചിട്ട് മിക്സ് ചെയ്യാം.
ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഹോളിലൊക്കെ നമുക്കൊന്ന് പിന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ MC ഇട്ടിട്ട് എല്ലാ ഹോളും പിന്നെ അടച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3 മണിക്കൂറോ വേണ്ടി വരും ഈ MC ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം വരെ നമുക്കിത് ഈ ഒരു വെയിലത്ത് വെക്കാം, ഈ MC ഒട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളെ MC ഉണങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും ഒട്ടിച്ചത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് ലീക്കും കാര്യം ഉണ്ടോ എന്ന് നോക്കണം. കുറച്ച് നേരം ഇതിൽ വെള്ളം നിറച്ചിട്ട് ഈ വെള്ളം നമുക്ക് ഒഴിവാക്കണം. കാരണം ഇതിലുള്ള കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വെള്ളം നിറച്ച് വെച്ചത്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ടാങ്കിൽ വെള്ളമൊക്കെ അടിച്ച് നോക്കി, ലീക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫുള്ള് സെറ്റാണ് സംഭവം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മീൻ കൊണ്ടുപോയിടണം. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഇതിലുള്ള പരിപാടി നോക്കണം. നമ്മൾ ഇതാക്കണം, അവിടെ പോയി മീനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു ഫ്രിഡ്ജിൻ്റെ ടാങ്കിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മീനിനെയൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ടാങ്ക് ആദ്യം ഉണ്ടായിരുന്ന വെള്ളമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ രണ്ടാമത് വെള്ളം നിറയ്ക്കണം. അതിനുശേഷം ഇതിൽ ഒരു 2-3 ലെയർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. എന്നിട്ട് അതിൽ മീനിടാൻ നോക്കണം. കാരണം എന്താ വെച്ചാൽ 3 ജോഡി മീനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ 3 ലെയറായിരുന്നു ഉദ്ദേശിച്ച് 2 ലെയറാക്കി മാറ്റിയിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ തന്നെ ആ ഒരു കമ്പിയൊക്കെ എടുത്തിട്ടാണ് 2 ലെയറാക്കി എടുത്തത്. ഉണ്ടോ, ഇവിടെ നമ്മളൊരു പ്ലാസ്റ്റിക് ആണ് ഇട്ടത്. എന്നിട്ട് അടിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വെള്ളം പോയാലും മീനിന് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ 2 സെക്ഷൻ ആക്കണത് എന്തിനാണെന്ന് വെച്ചാൽ അത് ബ്രീഡ് ചെയ്യുന്ന സമയത്ത് അത് രണ്ടും ക്രോസായി പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്ന മീൻ ബ്ലൂ ഈഗിൾ പറഞ്ഞൊരു സൈസ് മീനാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റേത് അപ്പുറത്തെ ഒരു ലെയറിലാണ് നമ്മൾ മറ്റേ മീൻ ഇട്ടത്. ഈ ഒരു ലെയറിൽ നമുക്ക് ബ്ലൂ ഈഗിൾ പറഞ്ഞ ആ ഒരു മീനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പിന്നെ ഇങ്ങനെ വളർത്തുന്നതിനെ കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ഫാൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.